എല്ലാവർക്കും പാർവതീസ് ക്രിയേഷൻസ് ആൻഡ് എൻജോയ്മെൻറ്റിലേക്ക് സ്വാഗതം. വീട്ടുമുറ്റത്തുകൂടി നടന്നപ്പോൾ ഒരു പച്ചക്കിളി കൂട് കൂട്ടുന്നത് കണ്ടു. ഞാനത് ആദ്യമായാണ് കാണുന്നത്, അതുകൊണ്ട് എനിക്കിതൊരു കൗതുകമായി തോന്നി. നിങ്ങളിത് ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടാകാം, എങ്കിലും ഞാനിത് ആദ്യമായാണ് കാണുന്നത്, അതുകൊണ്ട് എനിക്കിതൊരു കൗതുകമായി തോന്നി. അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കാൻ പോവുകയാണ്. എന്തായാലും ഞാൻ ഒരു വീഡിയോ മാത്രമായിട്ടല്ല കാണിക്കുന്നത്, ഇതിനോടൊപ്പം ഒരു പൂമ്പാറ്റ തേൻ നുകരുന്നത് കൂടി ഞാൻ കാണിക്കാൻ പോവാണ്. അതും കണ്ടിട്ട് തിരിച്ചു വന്നപ്പോഴാണ് പൂമ്പാറ്റ തേൻ നുകരുന്നത് കണ്ടത്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ആദ്യം പച്ചക്കിളി കൂടുകൂട്ടുന്നതെന്ന് കാണാം. അപ്പം പച്ചക്കിളി കൂട് കൂട്ടുന്നത് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമുക്ക് പൂമ്പാറ്റ തേൻ നുകരുന്നതെന്ന് നോക്കാം. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ബൈ.